ഹലോ വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ ഇന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മിനി ഡോറ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് തന്നെ ഇത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് അരക്കപ്പ് മൈദയാണ് അരക്കപ്പ് മൈദ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം പിന്നെ വേണ്ടത് അരക്കപ്പ് പൗഡേർഡ് ഷുഗർ പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് അതിട്ട് കൊടുക്കാം പിന്നെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ വേണം പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം പിന്നെ 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇതെല്ലാം കൂടി ഈ അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായി അരിച്ചെടുക്കണം നന്നായി കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായിട്ട് കിട്ടണം അപ്പോൾ ഇതൊന്ന് നന്നായി അരിച്ചെടുക്കുക എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക ഈ രീതിയിൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം കേട്ടോ അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഇനി വേണ്ടത് പാലാണ് 1/4 കപ്പ് പാല് ഈ 1/4 കപ്പ് പാൽ മതി കേട്ടോ ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് ഇതിനെ നന്നായൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം ഇതിൽ കൂടുതൽ പാലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല ഈ 1/4 കപ്പ് പാല് തന്നെ മതി കേട്ടോ ഇപ്പോൾ അതാ കണ്ടില്ലേ നന്നായി മിക്സായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുക്കുക ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുത്തേക്കാണ് അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക ഇതിനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു ഹോൾ വേണം ഇതിന് ഉണ്ടാക്കാനായിട്ട് അതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുക്കാം ചൂടായി കഴിഞ്ഞാൽ ഈ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുള്ള ബാറ്റർ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ ഇതിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ മറുപുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം അപ്പം ഇതേപോലെ നമുക്ക് കുറേ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ കുട്ടികൾക്ക് തന്നെ അത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഒരു ഭാഗം ഇപ്പോൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അതൊന്ന് മൂടി വെച്ചിട്ട് 2 സെക്കൻഡ് നേരത്തോളം ഒന്ന് വേവിച്ചെടുക്കണം ഇപ്പോൾ 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ എന്നെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട് ഇനി അതൊന്ന് മറിച്ചിട്ടിട്ട് കൊടുക്കാം അപ്പോൾ മറുപുറം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക അപ്പോൾ 2 സൈഡും ആയി കിട്ടും അപ്പം ഇതേപോലെ ഇനി എല്ലാതും റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ അത് ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തതായിട്ടുണ്ട് ഇനിയിപ്പോൾ അതാ 2ാമത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതും ഈ രീതിയിൽ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക അപ്പം അങ്ങനെ അതാ ഈ ബാറ്റർ വെച്ചിട്ട് ഇത്ര പോരം ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇതിന് ഫില്ലിങ് കൊടുക്കണം അതിനായിട്ട് ഡാർക്ക് ചോക്ലേറ്റോ അല്ലെങ്കിൽ നമുക്ക് ഡയറി മിൽക്ക് ഉണ്ടെങ്കിൽ അതായാലും ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം എന്നിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്താൽ സിമ്പിളായിട്ട് വേഗം ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഡോറ കേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ എല്ലാതും ഇതേപോലെ റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും നല്ല സിമ്പിളായിട്ട് കുട്ടികൾക്ക് വരെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണത് അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണം പിന്നെ അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ താങ്ക്സ് ഫോർ വാച്ചിങ്